ഹലോ, അങ്ങനെ തലപതി വിജയിൻ്റെ ലിയോ എന്ന സിനിമേൻ്റെ പോസ്റ്റേഴ്സ് ഇനി വരാൻ പോകുന്ന 4 ദിവസം പുറത്തുവിടുമെന്ന് നമ്മുടെ സെവൻത്ത് സ്റ്റുഡിയോസ് എൻ്റർടൈൻമെൻറ്റ്സ് കൺഫേം ചെയ്തിരിക്കുകയാണ് അവരുടെ ട്വിറ്റർ ഹാൻഡിലിൽ. അതിനെ തുടർന്ന് സിനിമേൻ്റെ പോസ്റ്റേഴ്സ് വൈകുന്നേരം 6 മണിക്ക് പുറത്ത് വന്നിരിക്കുകയാണ്. ലിയോ സിനിമേൻ്റെ നമ്മുടെ തലപതി വിജയിൻ്റെ കാശ്മീരിലെടുത്ത ഒരു ഫോട്ടോ പോസ്റ്റർ തന്നെയാണ് വന്നിരിക്കുന്നത്. സിനിമേൻ്റെ പോസ്റ്റർ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ സിനിമയുടെ ടൈറ്റിൽ ഇപ്പോൾ റെഡിഷ് കളറിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ നോക്കുന്ന ടൈറ്റിലൊക്കെ സിൽവർ കളറായിരിക്കും, സിൽവർ അല്ല ഗോൾഡ് വിത്ത് സിൽവർ ടൈപ്പ് കളറായിരിക്കും. പക്ഷേ ഇവിടെ റെഡ് കളറാണ്. ഇനി വരാൻ പോകുന്ന സിനിമകളുടെ പോസ്റ്റേഴ്സ് അത്രയും കിട്ടില്ലാനാകുമെന്നൊരു ഹിഡൻ ഡീറ്റെയിൽ ആയിരിക്കും ചിലപ്പോൾ ഇതിലൂടെ കാണിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഇനി വരുന്ന 4 ദിവസം എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് തലപതി വിജയൻ്റെ ലിയോ എന്ന സിനിമേൻ്റെ ഓരോ പോസ്റ്റേഴ്സ് പുറത്തു വിട്ടുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ലോകേഷ് കനകരാജ് സിനിമ അവാർഡ്സിൽ സ്റ്റേജിൽ പറഞ്ഞൊരു കാര്യമാണ്, ഇനിയുള്ള 30 ദിവസം സിനിമേൻ്റെ ഓരോ അപ്ഡേറ്റ്സ് വരും എന്തെങ്കിലും ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി സിനിമ സെക്കൻഡ് സിംഗിൾ വരെ വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഈ ആഴ്ചകളിൽ സിനിമയുടെ അപ്ഡേറ്റ്സ് ആയിട്ട് കൂടുതലായിട്ട് കാത്തിരിക്കാം. ഇതുപോലെ സിനിമ വാർത്തകൾക്ക് ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക.